വിശുദ്ധ പാദ്രി പിയോയുടെ ജീവിതത്തിലെ ഒരു രംഗം എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. പാദ്രി പിയോ നമുക്ക് എല്ലാവർക്കും 1968 പാദ്രി പിയോ ഇറ്റലിയിൽ മരിക്കും. നമ്മുടെ കാലഘട്ടത്തിൽ അവിടെ അടുത്ത വ്യക്തിയാണ്. പാദ്രി പിയോയുടെ ജീവിതത്തിൽ ഒന്നുണ്ട് ഓപ്പറേഷൻ നടന്ന സംഭവം പറയുന്നത്. ഒന്ന്, കഴുത്തിലൊരു മുഴയുണ്ടായ വല്ലാണ്, ആ മുഴ കീറി എടുത്ത് കളയണം. അത് ചെയ്യാൻ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വന്നപ്പോൾ പാദ്രി പിയോ ഈ ഡോക്ടർമാരോട് ഒരു വ്യവസ്ഥ പറഞ്ഞു, ഈ ഓപ്പറേഷൻ നിങ്ങൾ ചെയ്തു കൊള്ളുക, ചെയ്യണം, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്, എന്നെ ബോധം കെടുത്താനായിട്ട് പാടില്ല, ബോധം കെടുത്താൻ പാടില്ല. പാദ്രി പിയോ അങ്ങനെ വ്യവസ്ഥ വെക്കാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, അദ്ദേഹം ജീവിതകാലം മുഴുവനും ഈ പഞ്ചശതങ്ങൾ 50 വർഷക്കാലം തികച്ച്, 50 വർഷം തികഞ്ഞ അന്ന് പഞ്ചശതങ്ങൾ അപ്രത്യക്ഷമായി, ഏതാനും ദിവസങ്ങളിൽ അത് മരിക്കുകയും ചെയ്തു. 50 വർഷം തികച്ച് 5 മുറിവുകളുമായിട്ട് ജീവിച്ച വ്യക്തിയാണ്. അതൊരു വളരെ ഭീകരമായ നിസ്സഹായപ്പെടുന്ന സഹനമാണ്. ഞാൻ ഓർക്കും, നമ്മുടെയൊക്കെ കയ്യാലെങ്ങനെ ഒരു മുറിവുണ്ടായാൽ, ഇച്ചിരി ഒരു 3-4 സ്റ്റിച്ചറാ മാത്രം മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് എന്തോരു ബുദ്ധിമുട്ടാണ്, എന്തൊരു വേദന, എന്തൊരു അസൗകര്യമാണ്. നമുക്ക് ആ കൈ ഒന്ന് സ്വന്തമായിട്ട് പെരുമാറാൻ പറ്റുകയില്ല, നനയ്ക്കരുത്. നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ എന്നാ ചെയ്യും, ഈ കൈ ഇത് മുറിവുണ്ട് ഇവിടെ നനയ്ക്കാം, നമുക്ക് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് വെള്ളം കോരി ഒഴിച്ച് ഉടുപ്പ് അഴിച്ചും ഉടുപ്പി തോർത്തി അല്ല കൈ നനയ്ക്കാതെ അങ്ങനെ എടുക്കണം. പിന്നെ ഓരോ കാര്യം പെരുമാറുമ്പോഴെല്ലാം ഈ കൈ നനയ്ക്കാതെ അങ്ങനെ. അപ്പം രണ്ട് കൈയാലും ഒരു മുറിവുണ്ടല്ലോ, എന്ത് ചെയ്യും? രണ്ട് കൈ അരക്കാൻ മേലാത്ത അവസ്ഥ, നമുക്കത് ചിന്തിക്കാൻ പറ്റുകയില്ല. ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരിക്കൽ ഞാനൊരു സഹോദരി ആശുപത്രിയിൽ പോയപ്പോൾ കണ്ടപ്പം ഒന്ന് ഉരുണ്ട് വേണതാണ്, രണ്ട് കൈ ഒടിഞ്ഞു, രണ്ട് കൈയും പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കൈയും ഉപയോഗിക്കാൻ മേല. അപ്പോൾ സകല കാര്യങ്ങളും മറ്റൊരു സഹായിക്കണം. പക്ഷെ പുഞ്ചിരിച്ചോടി ഇരിക്കുക സഹോദരി, നല്ല ചിരിയോട് കൂടെ നടത്താനും പറഞ്ഞു. നിസ്സഹായതയുടെ പാരമ്യമാണ് ആ സഹോദരിക്ക്, കാരണം എല്ലാ കാര്യത്തിനും മറ്റൊരു സഹായം വേണം. പ്ലസ് വെള്ളം കുടിക്കണമെങ്കിൽ അത് ഒഴിച്ച് തരണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ, മുഖം കഴുകണമെങ്കിൽ, ഡ്രസ്സ് ഒന്ന് മാറണമെങ്കിൽ, എല്ലാത്തിനും ടോയ്ലറ്റ് ചെന്നാലോ ഡ്രസ്സ് ഒന്ന് മാറ്റണമെങ്കിൽ ആരെങ്കിലും കൊടുത്തി ഒന്ന് മാറ്റിത്തരണം, പിന്നെ കെട്ടിത്തരണം, ഇങ്ങനെ. പിന്നെ നല്ല പുഞ്ചിരിയോടെ ആ സഹോദരി അനുഭവത്തിൽ കടന്ന് ഞാൻ ആശ്ചര്യത്തോടെ നോക്കി നിന്ന്. ഇപ്പോഴും എൻ്റെ ആ പുഞ്ചിരിയുടെ മുഖം എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെ അപ്പം രണ്ട് കയ്യാലും ഇങ്ങനെ വന്നാലോ, രണ്ട് കാലരും കൂടെ വന്നാലോ. പാദ്രി പിയോയുടെ അനുഭവം, രണ്ട് കാലര്. നമ്മൾ ഒരു കാലേന്ന് ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ കുളിക്കാനൊക്കെ കയറുമ്പോൾ അങ്ങനെ ആയിരിക്കും, ഷോള ഇരുന്നിട്ട് കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് വേണം കോരി ഒഴിച്ച് കുളിക്കാൻ. രണ്ട് കാലിനെ പൊങ്ങി ഒന്ന് നനയ്ക്കാൻ പറയാനായി, രണ്ട് കാലും പൊക്കി വെച്ചിട്ട് അങ്ങനെ കുളിക്കും. രണ്ട് കാലും രണ്ട് കൈയും കൂടെയാണ്, പിന്നെ ചങ്കത്തും കൂടെ മുറിവ്. ഇത് ഓരോ ദിവസവും ഒരാഴ്ചയൊക്കെ രണ്ടാഴ്ചയാണ് എങ്ങനെയും മാനേജ് ചെയ്യാം, അല്ല ഒരു വർഷത്തേക്ക് ഇവിടെ എങ്ങനെയും മാനേജ് ചെയ്യാന്ന് വിചാരിച്ചു. 50 വർഷമാണെങ്കിലോ? സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതാണ് പാദ്രി പിയോ. 50 വർഷം ഈ 5 മുറിവുകളുമായിട്ട്. ശരിയായിരിക്കും, മുറിവ് എല്ലാ അവസരങ്ങളും ഒരുപോലെ ആക്റ്റീവ് ആയിരുന്നില്ലായിരിക്കാം, പക്ഷേ മുറിവുണ്ടായിരുന്നു, ചോര ഒഴുകിക്കൊണ്ടേയിരുന്നു, വേദനയുണ്ടായിരുന്നു. ഇങ്ങനെ സഹിച്ച് 50 വർഷം കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് ഓപ്പറേഷൻ്റെ വിഷയം വരുന്നത്. അപ്പോൾ ഈ മുറിവെപ്പോഴും പുഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അത് ആൾക്കാരെ കാണിക്കുന്നതിന് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഈ ഓപ്പറേഷൻ്റെ വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു സംശയം വന്നു. തന്നെ മയക്കിക്കെടുത്തിയാൽ ഈ മുറിവുകളെല്ലാം ഇവർ പരിശോധിക്കുകയും എല്ലാം ചെയ്യും, ഫോട്ടോ എടുക്കും, അല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് ബോധം കിടത്താൻ സംഭവിക്കാത്ത ഒരു കാരണം അതാണ്. രണ്ടാമത്, ഈശോയുടെ സഹനത്തിൽ ചേരാൻ വേണ്ടിയിട്ട്, സഹനത്തിൽ ചേരാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞ് എന്നെ ബോധം കിടത്താതെ കീറി. ഡോക്ടർമാർ അങ്ങനെ തന്നെ ചെയ്തു, അങ്ങനെ ചെയ്തു. അതുപോലെ തന്നെ ഹെരണ്യയുടെ ഓപ്പറേഷൻ്റെ വിചാരം വേറൊരു ഓപ്പറേഷനിൽ ചെയ്യേണ്ടി വന്നു. അത് ഇതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ബോധം കെടുത്തരുത്, ഓപ്പറേറ്റ് ചെയ്തു, അങ്ങനെ സ്വീകരിക്കുക. ഇത് നമുക്കൊരുപക്ഷെ ചിന്തിക്കാൻ പോലും പറ്റിയാലായിരിക്കും, ഒന്ന് കുത്തിവെക്കുന്ന പോലും സഹിക്കാൻ മേലാത്ത ആൾക്കാരായിരിക്കും നമ്മൾ ചിലപ്പം, അല്ലേ, ഒരു പല്ല് പറിക്കുന്ന പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ സാധിക്കും, സാധിക്കും. അപ്പം ഇതുപോലെയുള്ളത് പറ്റിയില്ലെങ്കിൽ പോലും സ്നേഹമുള്ളവരെ, നമ്മൾ പറഞ്ഞു വരും, നമുക്ക് രോഗത്തിൻ്റെയും ചികിത്സയുടെയും തലങ്ങൾ നമ്മളെ തകർത്ത് കളയുന്ന ആവരുത്. അതിനപ്പുറം നമുക്ക് നമ്മുടെ ഉള്ളുകൊണ്ട് നിൽക്കാനായിട്ട് പറ്റണം.